मिलेगी ऑल टाइम मस्ती और मजे ओनली विद सोनी ए। करो सब्सक्राइब कमेंट एंड लाइक। എന്റെ പാസ്ത ആകെ കുളമായി പോയല്ലോ. ഇവിടെ ഈ വഴിയിൽ ആരാണ് കൊണ്ടു ബോക്സ് വെച്ചത്? മുറിയില്ല, അങ്ങനെ ഇത്രയും ബോക്സുകൾ വെക്കാനുള്ള സ്ഥലമൊന്നും ഇല്ല, അതുകൊണ്ടാണ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചത്. എടാ, അതെടുത്ത് മാറ്റില്ലേ? നമ്മുടെ മണ്ണി വാങ്ങിച്ചോണ്ട് വന്നത്. വാ ചേട്ടാ, കുറച്ച് സ്പേസ് ഉണ്ടാക്കി വെക്കേ. എടാ ബണ്ണി, നിനക്കെന്താണ് വട്ടുപിടിച്ചോ? നീ എന്തിനാണ് ഇത്രയധികം ഓൺലൈൻ ഷോപ്പിംഗ് ചെയ്യുന്നത്? ഈ ഓൺലൈൻ ഷോപ്പിംഗ് നല്ല രസമുള്ള കാര്യമല്ലേ? ചുമ്മാ ഇരുന്നുകൊണ്ട് നമുക്ക് ലോകത്തുള്ള എല്ലാ സാധനങ്ങളും വിലയ്ക്ക് വാങ്ങാം. അതെ, നീ ലോകത്തുള്ള എല്ലാ ആവശ്യമില്ലാത്ത സാധനങ്ങളും ഇപ്പോഴേ വാങ്ങി കൂട്ടി കഴിഞ്ഞു. സംശയമുണ്ടോ? ഇതെല്ലാം എടുത്ത് മാറ്റാൻ നോക്ക്. ഇതൊക്കെ നമുക്ക് ഭാവിയിൽ ഉപകാരപ്പെടുത്തതാണ്. അപ്പൊ ഇത് ആവശ്യമുണ്ടോ? ഇത് വെക്കടാ അവിടെ, ഇല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോ. ഇത് ഭൂകമ്പ മീറ്റർ ആണ്. ഭൂകമ്പം വരുന്നതിന് 10 മിനിറ്റ് മുമ്പ് ഈ സ്പ്രിംഗ് ഇങ്ങനെ കിടന്ന് ആടും. ചിന്തിക്ക്, ഭൂകമ്പം വരും, ഭൂമി പിളരും, പിന്നെ സുനാമി വരും, എല്ലാം ഇടിച്ചു വീഴും, ജനങ്ങൾ നാലുപാടും ഓടും. പക്ഷേ നമുക്കത് 10 മിനിറ്റ് മുമ്പ് അറിയാൻ പറ്റും. അപ്പൊ പിന്നെ നമുക്ക് രക്ഷപ്പെടാമല്ലോ. എന്തൊരു മണ്ടത്തരമായത്! ഇത്രയും നാശനഷ്ടങ്ങളുണ്ടോ? അപ്പൊ നമുക്ക് ഇരിക്കാൻ വേണ്ടി ഒരു മരം മാത്രമേ ബാക്കി കാണുള്ളൂ. പോപ്പട്ടെ, മരം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. പക്ഷേ ഭൂകമ്പത്തിന്റെ മീറ്റർ ഉണ്ട്, നമുക്കത് ആദ്യം തന്നെ മനസ്സിലാകുമല്ലോ. അതല്ലേ പ്രധാനം. മാത്രമല്ല, ഇത്രയും പ്രത്യേകതകൾ ഇതിന് എന്ത് വിലക്കുറവാണെന്ന് നോക്കേ. ദാ ഇത് കണ്ടോ സോർദാറേ, ഇത് നിനക്ക് ആവശ്യമുള്ളതാണ്. ബ്രേക്ക് കർസേഴ്സ്, ഇത് മുതുകിൽ കെട്ടിവെച്ച് ബട്ടൺ ഓണാക്കിയാൽ ഇത് സ്വയം തേച്ചു തരും. ദാ ഇപ്പൊ കണ്ടോ. വൃത്തിയായില്ലേ? ഇനി ഉടൻ ഓഫാക്ക്. എടാ ബണ്ണി, ഇതൊന്ന് ഓഫാക്കേക്ക്. എന്റെ പുറം മുഴുവൻ ചുമന്ന് ചോര വരും. അയ്യോ, രക്ഷിക്കണേ, എന്നെ ഒന്ന് രക്ഷിക്കടാ. ഇതിപ്പോ വേലി കിടന്ന പാമ്പിനെ എടുത്ത് പുറഞ്ചൊറഞ്ഞോളായി പോയി. ഇതെന്താ ഇനി അടുത്ത കുലുമാലേ? എന്റെ പിള്ളേരെ, കൊതുകിനെ കൊല്ലുന്ന ബാറ്റ് ഇപ്പ തന്നെ ഓണായി. സെക്യൂരിറ്റി റാക്കറ്റ് ആണ്. വീട്ടിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞാ ഇതിനെ അങ്ങ് ഓൺ ചെയ്ത് വിട്ടാ മതി. വീട്ടിൽ ആരെങ്കിലും കടന്നു കഴിഞ്ഞാ ഇതിനെ അന്ന് ഓൺ ചെയ്ത് വിട്ടാ മതി. അയ്യോ, അയ്യോ, ഇതിവിടെ ഉണ്ടെങ്കിലേ നമുക്ക് പോലും വീട്ടിലേക്ക് കയറാൻ പറ്റില്ല. അയ്യോ, നീ എന്താ ഈ കാണിച്ചേ? ഇവന്റെ തലക്കേ ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. വെറുതെ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൂട്ടുകയാണ്. പക്ഷെ അവന് ഈ സാധനം ആവശ്യമില്ലാത്തതാണെന്ന് തോന്നുന്നില്ലല്ലോ. ഇതുപോലുള്ള സാധനങ്ങൾ ആവശ്യമില്ലാത്തതാണെന്ന് നമുക്ക് അവനെ തോന്നിപ്പിക്കാന്നേ. പക്ഷെ അതിനുവേണ്ടി നമുക്ക് ആവശ്യമില്ലാത്ത കുറെ സാധനങ്ങൾ അവൻ അയച്ചു കൊടുക്കേണ്ടി വരും. സംശയമുണ്ടോ? എന്ന് വെച്ചാൽ എല്ലാം മനസ്സിലാക്കി തരാം. ഇതിപ്പോ പിടിക്കപ്പെടല്ലോ. അത് ഹണിയല്ല, ബണിയാണ്, ഇന്റലിജന്റ്. ഇപ്പൊ അവന്റെ തലയ്ക്കകത്ത് ഓൺലൈൻ ഷോപ്പിംഗിന്റെ ഭൂതം കേറിയിരിക്കുക. അപ്പൊ പിന്നെ ഈ ഇന്റലിജൻസ് അവന്റെ ഏഴ് അയലത്തോട്ട് വരില്ല. നീ ഇപ്പൊ ഒരു കാര്യം ചെയ്യ്, ഞാൻ പറയുന്നതുകൊണ്ട് കേക്ക്, ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. നോക്കു പണി, നമ്മുടെ സോർദാറ് മരത്തിൽ ഒരു ഊഞ്ഞാല് കെട്ടിയിരിക്കുന്നു. വെറുതെ എന്തിനാ കഷ്ടപ്പെട്ടത്? ദേ ഓൺലൈനിൽ നോക്കിയ ഒരുപാട് ഊഞ്ഞാലുകളുണ്ട്. താങ്കൾ പറഞ്ഞത് വളരെയധികം ശരിയാണ്.
ആദ്യം ഞാനും സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി നേരെ മാർക്കറ്റിലൂടെ പോയിരുന്നത്. അതൊക്കെ വലിയ കഷ്ടപ്പാടായിരുന്നു. അതിനുശേഷം ഞാൻ ഓൺലൈൻ ഷോപ്പിംഗ് തുടങ്ങി കഴിഞ്ഞപ്പോ പിന്നീട് അങ്ങോട്ട് എല്ലാം എളുപ്പമായി. ഇപ്പൊ ഞാൻ എന്താ ഓൺലൈൻ പ്രൊഡക്ട്സ് ആണ് കൊടുക്കുന്നത്. ഞാൻ തന്നെ ഇതിനു മുമ്പ് എവിടെ കണ്ടിട്ടുണ്ടല്ലോ. അപ്പൊ അത് ശരി, താങ്കൾ എന്നെ തിരിച്ചറിഞ്ഞിരിക്കുന്നു അല്ലേ? ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നല്ലോ. എനിക്ക് ഇപ്പോഴാ താങ്കളെ മനസ്സിലായത്. താങ്കളാ മറ്റേയാളല്ലേ, അതായത് ടിവിയില് ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാർക്ക് പ്രോഡക്ട്സ് കൊടുക്കുന്ന ആള്? അതെ, ഞാൻ തന്നെയാണ്. ഇന്നത്തെ ഈ പ്രൊഡക്റ്റ് വെറും ഡെമോയ്ക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്. ഞങ്ങളുടെ ബണ്ണിയും ഓൺലൈൻ ഷോപ്പിംഗ് നടത്താറുണ്ട്. പറഞ്ഞോളൂ, നിങ്ങളുടെ പ്രോഡക്റ്റ് എന്താണ്? മാജിക് കട്ടർ, ഫുഡ് പൈപ്പ് ആൻഡ് കലോറി പാഡ്. മാജിക് കട്ടറോ? അതെന്താ അത്? ഇത് നിങ്ങൾ കയ്യിൽ കെട്ടിയിട്ട് ജസ്റ്റ് ഓൺ ചെയ്ത് കൊടുത്താൽ മാത്രം മതി, പിന്നെ പച്ചക്കറികളെല്ലാം സ്വന്തമായിട്ട് കട്ടായിക്കോളും. അപ്പൊ പിന്നെ ഇതെന്താണ്? ഇത് രണ്ട് പ്രൊഡക്റ്റിന്റെ കോംബോ ആണ്. ഞാൻ ആദ്യം ഓരോന്നായിട്ടാ കൊടുത്തിരുന്നത്, അതുകൊണ്ട് വളരെ സങ്കടത്തിലായിരുന്നു. ആൾക്കാരും ഓരോ പ്രൊഡക്റ്റ് വാങ്ങിക്കൊണ്ട് പോകും, അവരും വളരെ സങ്കടത്തിലായിരുന്നു. എനിക്കെല്ലാം മനസ്സിലായി, തന്റെ ഉള്ളിലെ സങ്കടത്തിന്റെ മല ഇടിഞ്ഞിരിക്കുകയാണ്. അതിരിക്കട്ടെ, പ്രോഡക്റ്റ് എന്താണെന്ന് പറ. ഇത് സ്റ്റീലിന്റെ ഫുഡ് പൈപ്പാണ്. നിങ്ങൾ രാവിലെ ഭക്ഷണം കഴിക്കാണെന്ന് വിചാരിച്ചോ? ഇതിലിരുന്ന് കഴിക്കൂ. നിങ്ങൾ ഇതിന്റെ മുകളിൽ കയറി ഇന്ന് കഴിച്ചു കഴിഞ്ഞാൽ നല്ല പ്രയോജനമുണ്ട്. നമ്മുടെ ശരീരത്തിൽ എത്ര കലോറിയാണ് ആവശ്യമായിട്ടുള്ളത് അത് മുഴുവൻ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ കലോറി പാഡ് അത് നമ്മളോട് പറയും. ഇതൊരു കലക്ക സംഭവമാണല്ലോ മണി. നമ്മുടെ തോത്താറാമന്റെ കയ്യിലും ഇതുപോലെ ഒരു സാധനമുണ്ട്. അതുകൊണ്ടാണല്ലോ തോത്താറാം എപ്പോഴും ഫിറ്റ് ആയിരിക്കുന്നത്. സംശയമുണ്ടോ? അപ്പൊ പിന്നെ നമ്മൾ ഇതുപോലെ മേടിക്കുന്നത് നല്ലതാ. തീർച്ചയായും നിങ്ങൾക്ക് ഇത് ഓൺലൈൻ വഴി ഓർഡർ ചെയ്യാം. പിന്നെ ഇതിന്റെ കോഡാണ് 7375. അയ്യോ, കോഡൊന്നും വേണ്ട, നിങ്ങൾ ഇത് തന്നെ ഞങ്ങൾക്ക് തന്നേക്ക്. ഇതിന്റെ വില എത്രയാണ്? 4999 രൂപ മാത്രം. 5000 രൂപയോ? അല്ല, 4999 രൂപ. ആദ്യമൊക്കെ ഞാനത് 5000 രൂപയ്ക്ക് വിറ്റോണ്ടിരുന്നത്, പിന്നെ അത് കുറച്ച് കൂടുതലാണെന്ന് എനിക്ക് തന്നെ തോന്നി. അതുകൊണ്ട് ഞാനിതിൽ 1 രൂപ കുറച്ചു. എനിക്ക് മനസ്സിലായി മനസ്സിലായി. ഇതിന്റെ ഡെമോൺസ്ട്രേഷൻ കാണിക്ക്. നിങ്ങൾ ട്രൈ ചെയ്തോളൂ, ഞാൻ ഇൻസ്ട്രക്ഷൻസ് വായിക്കാം. ആദ്യം പൈപ്പ് കടയിലേക്ക് ഇട്ടിട്ട് അത് നേരെ ആക്കണം. പിന്നെ പൈപ്പിന്റെ നീളം അനുസരിച്ച് അവിടെ കലോറി പ്ലേറ്റ് വെച്ച് അവിടെ കയറി ഇരിക്കണം. അതെ, ഡിഷ് എന്താ ഉണ്ടാക്കാൻ പോകുന്നത് അത് നിങ്ങൾ ആലോചിച്ചോ? നമുക്ക് നല്ല സൂപ്പ് ഉണ്ടാക്കിയാലോ, അതും നല്ല ഹെൽത്തി ആണ്. ഇനി നിങ്ങൾ ആ കലോറി മീറ്റർ ഓൺ ചെയ്യൂ. അടുത്തത് നിങ്ങൾ ആ പൈപ്പ് വായിൽ വെച്ചിട്ട് നന്നായിട്ട് ശ്വാസം എടുത്ത് വിട്, എന്നിട്ട് ഒരു കാലം മുകളിലേക്ക് പൊക്കെ. ആഹാ, ജോലിക്ക് ജോലിയുമായി, യോഗയ്ക്ക് യോഗയുമായി. സംശയമുണ്ടോ? ഇനി നിങ്ങളുടെ ബോഡി 108 ഡിഗ്രിയിൽ ഒന്ന് ഷേക്ക് ചെയ്യൂ, എന്നിട്ട് രണ്ടാമത്തെ കാലം ഉയർത്തു. എടാ, കാൽ ഉയർത്ത്, ഉയർത്തടാ, അങ്ങോട്ട് ഉയർത്ത്. സോറി, പറയാൻ വിട്ടുപോയി. ആദ്യത്തെ കാല് താഴെയായിരുന്നു വെക്കേണ്ടത്. സംശയമുണ്ടോ? താൻ വിട്ടിയാണ്, മണ്ടനാണ്, കാർക്കോടകനാണ്. എന്താ ശരിക്കും ഹണിയെ പോലാണ്? എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഹണിയെ വിശ്വസിച്ച് ആരാ ജോലി കൊടുക്കുന്നത്? എന്തുകൊണ്ട് കൊടുക്കില്ല? ഹണിക്ക് അതിന് മാത്രം എന്താ പ്രശ്നമുള്ളേ? അല്ല, നിങ്ങൾക്ക് ഹണിയായിട്ട് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ, വന്ന പണി വേഗം തീർക്കൂ. ഓക്കേ, ഇനി നിങ്ങൾ ഇതിന്റെ മുകളിൽ ഒന്ന് തലകുത്തി നിന്ന് ഒരു 100 ഡിഗ്രി ഷേക്ക് ചെയ്യൂ. ഇപ്പൊ നിങ്ങളുടെ ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിരിക്കുന്ന ഡിഷ് കാണാൻ പറ്റുന്നില്ലേ? എന്റെ ചെങ്ങായി, ഈ തല ഇങ്ങനെ താഴേക്ക് വെച്ചാൽ ആ സൂപ്പ് എങ്ങനെ എനിക്ക് കാണാൻ പറ്റുന്നേ? ഇനി ഹെൽത്തി ലഡ് ഇത്രക്ക് ഈസി ആയിരുന്നെങ്കിലേ എല്ലാവരും ഇപ്പോ ഹെൽത്തി ആയിട്ട് മാറിയേനെ. സംശയമുണ്ടോ? എന്തൊക്കെയാണ് ചാടി നോക്ക് പണി, ചാടി ചാട്. എനിക്ക് സൂപ്പ് കാണാൻ പറ്റുന്നുണ്ട്, സൂപ്പ് കണ്ടു. ഇനി അങ്ങനെ നിന്ന് കാല് പൊക്കി പിടിച്ച് ശ്വാസം പുറത്തേക്ക് വിട്ട് ശക്തമായി പൈപ്പിലൂടെ ആഞ്ഞ് വലിക്കേ. വെള്ളം വെള്ളം എന്റെ വായ മൊത്തം പൊള്ളിയേ, വെള്ളതായോ? ഇതെന്തോന്ന് പ്രോഡക്റ്റ് ആണോ? സൂപ്പും കുടിക്കാൻ പറ്റിയില്ല, വാ മൊത്തം പൊള്ളി പോവുകയും ചെയ്തു. ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കാത്തതായിട്ട് ഒന്നുമില്ല. ഓർഡർ ബുക്ക് ചെയ്യട്ടെ? ഇത് വേണ്ട, അടുത്ത പ്രോഡക്റ്റ് കാണിക്ക്. പച്ചക്കറി എടുത്തിട്ട് ഇതിലെ ചുവന്ന ബട്ടൺ ഒന്ന് ഓൺ ചെയ്യേ. Yeah.
ഇതെന്താ ഓഫ് ആവാത്തേ? 10 മിനിറ്റിന് മുമ്പ് ഇതങ്ങനെ ഓഫ് ആവില്ല. ഇതെങ്ങനെയുണ്ട്? ഞാൻ ഈ ഓർഡർ ബുക്ക് ചെയ്യട്ടെ? പുറത്തേക്ക്. നമുക്കിതെങ്ങ് വാങ്ങിയാലോ? വേണ്ട, നമുക്ക് ഇതുകൊണ്ട് ഒരു പ്രയോജനം ഇല്ല. അപ്പൊ നിനക്ക് മനസ്സിലായല്ലേ, നീ ഇവിടെ ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടല്ലോ, അത് നിനക്ക് എത്ര പ്രയോജനമുള്ള ഒന്നും അല്ല. എടാ, ഭൂകമ്പ മീറ്റർ എന്തെങ്കിലും ഗുണമുള്ളതായിരുന്നെങ്കിലേ, നമുക്ക് കാലാവസ്ഥയും ഇതുപോലെ ഓൺലൈനിൽ ബുക്ക് ചെയ്യാമല്ലോ. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങുമ്പോഴേ ഈ ഓൺലൈൻ ഷോപ്പിംഗ് നമുക്ക് ഉപകരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ലോകത്തുള്ള എല്ലാ സാധനവും നമ്മൾ ഇങ്ങനെ വാങ്ങിക്കൊണ്ടേയിരിക്കും. ശരിയാ, ഞാൻ ഓൺലൈൻ ഷോപ്പിംഗിന്റെ പേരിൽ ഒരുപാട് കാശ് ചെലവാക്കി. എന്നിട്ടാണെങ്കിലോ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ വന്നത് വളരെ വില കൂടിയ ഒന്നാണ്. നിന്റെ കാര്യത്തിൽ ഞാനും വളരെ വിലപിടിപ്പുള്ള ഒന്നാണ്. സംശയമുണ്ടോ? അതെ, ഇതോടെ ഞാൻ നിർത്തി. ഞാൻ ഈ പ്രോഡക്റ്റ് എല്ലാം എൻജിഒയിൽ ദാനം ചെയ്യാൻ പോവുകയാണ്. അവർ ഈ പ്രോഡക്റ്റ് എല്ലാം ആവശ്യമുള്ളവർക്ക് കൊടുത്തോളും. അതോടുകൂടി നമ്മുടെ ഈ വീടും വൃത്തിയാക്കി കിട്ടും. നിന്റെ ഈ തീരുമാനം വളരെ ശരിയാണ് കൊച്ചലിയ. അത് ഞങ്ങളും വളരെ ദുഃഖിതരായിരുന്നു, പക്ഷെ നിന്റെ ഈ തീരുമാനം കേട്ടിട്ട് ഞങ്ങളും സന്തുഷ്ടരാണ്. ഒരുപാട് ഒരുപാട് സന്തുഷ്ടരാണ്. ഇയാളെന്താ എന്റെ ഹണിയെ പോലെ കൊച്ചലിയ എന്നൊക്കെ വിളിക്കുന്നേ? ആ അതെ, ഇത് ഞങ്ങൾ നിന്നെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി കരുതി കൂട്ട് ചെയ്തതാ. സംശയമുണ്ടോ? നിങ്ങളുടെയൊക്കെ ഈ സൂപ്പ് കാരണം ഇപ്പോഴും എന്റെ വായക്ക് നല്ലതുപോലെ പൊള്ളുന്നുണ്ട്. പിന്നെ ഈ കട്ടർ കാരണം എന്റെ കാലും കൊണ്ട് നടക്കാനേ പറ്റുന്നില്ല. ഇനിയിപ്പോ ഞാൻ നിങ്ങളെ ഒരു പാഠം പഠിപ്പിച്ചു തരാം. Game on. Now game on with Kiko. And get your power mode on. If you have not experienced the same, download the game. Available on Google Play.